എല്ലാവർക്കും സിന്ധൂസ് ഫുഡ് ആൻഡ് സ്പൈസസിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ ഒരു പുതുവർഷം എല്ലാവരുടെ ആഗ്രഹങ്ങളും നിറവേറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിന്നത്തെ വ്ളോഗിലേക്ക് കിടക്കാം. ഈ വർഷത്തെ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി പോയത് ഞങ്ങൾ ബുർജ് ഖലീഫയിലെ ഫയർ വർക്ക്സ് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. പോകുമ്പോൾ തന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും കിലോമീറ്ററുകളോളം ലൈറ്റ് ഡെക്കറേഷൻസ് ഉണ്ടായിരുന്നു. നല്ല മനോഹരമായിട്ടാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ബുർജ് ഖലീഫയുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പല റെസ്റ്റോറൻറ്റുകളും ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഓപ്പറേഷൻ ഫലാഫൽ എന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് എത്തിയത്. അവിടെ കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ന്യൂ ഇയറിൻ്റെ ഡിന്നർ അവിടെ നിന്നാണ് കഴിച്ചത്. ഐസ്ക്രീം കഴിച്ച ശേഷം പിന്നെ ജാർ കുനാഫ ഓർഡർ ചെയ്തു. ഫസ്റ്റ് ടൈമാണ് ഞാൻ ജാർ കുനാഫ ടേസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഡിന്നറെല്ലാം കഴിച്ച ശേഷം ഞങ്ങൾ ലൈറ്റ് ഡെക്കറേഷൻസ് എല്ലാം നോക്കിയ ശേഷം അതിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോഴേക്കും ജനങ്ങളെല്ലാം നിറയെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ കൂടി നിന്നിരുന്നത്. ഫയർ വർക്സിന് മുന്നോടിയായിട്ട് LED ലൈറ്റ്സിൻ്റെ എക്സിബിഷനും ബുർജ് ഖലീഫയിൽ ഉണ്ടായിരുന്നു.
അങ്ങനെ ഫയർ വർക്ക്സൊക്കെ കഴിഞ്ഞ ശേഷം 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് പോരാൻ കഴിഞ്ഞത്. കാരണം അത്രയ്ക്ക് ട്രാഫിക്കായിരുന്നു. അപ്പോഴേക്കും ഞങ്ങളൊരു തിരാമിസ റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണ് ബ്ലാക്ക് ടീ കഴിച്ചത്. ഈ സമയത്ത് പുറത്ത് നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ചൂടോട് കൂടിയിട്ടുള്ളൊരു ബ്ലാക്ക് ടീ ആയിരുന്നു കഴിച്ചത്. അതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഏകദേശം രാവിലെ 2:30 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോഴേക്കും ട്രാഫിക്കൊക്കെ ഒരുവിധം മാറിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് 2 സൈഡിലും ലൈറ്റ് ഡെക്കറേഷൻസൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.